हरे कृष्ण माता जी। हरे कृष्णा हरे कृष्णा हरे कृष्ण। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम ज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो ओम विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन्निति नामिने नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशतारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। ഹരേ കൃഷ്ണ. ഇന്ന് നമ്മൾ ഭക്തി സദാചാർ ക്ലാസ്സിൽ ദേവഹൂതിയുടെ പ്രാർത്ഥനകളാണ് പഠിക്കുന്നത്. ആരാണ് ദേവഹൂതി? ആരാണ് പറയുക? ആരാണ് ദേവഹൂതി? കർദവന്റെ ഭാര്യ. കർദവന്റെ ഭാര്യ. കപിലന്റെ അമ്മ. കപിലൻ എന്ന് പറയാനായിട്ട് അദ്ദേഹം ഭഗവാൻ, കപില ഭഗവാൻ അല്ലെങ്കിൽ കപില മഹർഷി, അങ്ങനെ എന്തെങ്കിലും നമ്മൾ ഉദ്ദേശിക്കണം. ശരി. അപ്പോൾ ദേവഹൂതിയുടെ നിങ്ങള് ഭാഗവതത്തിൽ ഇതെല്ലാം കഴിഞ്ഞു കാണും അല്ലേ? ദേവഹൂതിക്ക് സ്വന്തം മകൻ ഭഗവാനായിട്ട് വരുന്നു, കപില മഹർഷിയായിട്ട്. അപ്പോൾ അദ്ദേഹം ദേവഹൂതിക്ക് ഉപദേശങ്ങൾ കൊടുക്കുകയാണ് ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ളത്. അതെല്ലാം കേട്ടിട്ട് ദേവഹൂതി ഭഗവാനെ പ്രകീർത്തിക്കുകയാണ് ഇവിടെ ഈ ശ്ലോകങ്ങളിലൂടെ. ദേവഹൂതിയുടെ പ്രാർത്ഥനകൾ ഭഗവാനെ മനസ്സിലാക്കി സ്വയം അവർക്ക് ഭഗവാനെ കുറിച്ചുള്ള ആ അതീന്ദ്രിയമായിട്ടുള്ള ഭഗവാന്റെ ജന്മങ്ങളും കർമ്മങ്ങളും എല്ലാം ചേർന്നിട്ടുള്ള ഭഗവാന്റെ അതീന്ദ്രിയ സ്വഭാവത്തെ കുറിച്ച് ദേവഹൂതിക്ക് മനസ്സിലാകുകയാണ്. അവർ ഭഗവാനെ സ്തുതിക്കുകയാണ് ഈ ശ്ലോകങ്ങളിലൂടെ നമ്മൾ പഠിക്കുന്നത്. ദേവഹൂതിരുവാച അഥാപ്യജോന്തഃ സലിലേശയാനം ഭൂതേന്ദ്രിയാർത്ഥാത്മമയം വപുസ്തേ ഗുണപ്രവാഹം സതശേഷബീജം ദധ്യൗ സ്വയം യജ്ജഠരാബ്ജജാതഃ. ദേവഹൂതി പറഞ്ഞു, ബ്രഹ്മാവ് ജനിച്ചിട്ടില്ലാത്തവനാണ് എന്ന് പറയുന്നു. അതായത് ബ്രഹ്മാവ് അജനാണ്, അദ്ദേഹത്തിന് ജന്മമില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ പോലെ ഒരു അച്ഛന്റെയും അമ്മയുടെയും മകനായിട്ടല്ല ബ്രഹ്മാവ് ജനിക്കുന്നത് എന്ന് പറയപ്പെടുന്നു. എന്തുകൊണ്ടെന്നാൽ അങ്ങ് ലോകത്തിന്റെ അടിത്തട്ടിലെ സമുദ്രത്തിൽ ശയിക്കുമ്പോൾ അങ്ങയുടെ നാഭിയിൽ നിന്ന് വളർന്ന താമരപ്പൂവിൽ നിന്നാണ് അദ്ദേഹം ജാതനായത്. പക്ഷെ ബ്രഹ്മാവ് അങ്ങയെ ധ്യാനിക്കുമ്പോൾ, ആരെ ധ്യാനിക്കുമ്പോൾ? ദേവഹൂതി പറയുന്നത്, ആരുടെ ശരീരമാണോ അപരിമേയമായ ഈ വിശ്വപ്രപഞ്ചത്തിന്റെ സ്രോതസ്, അദ്ദേഹത്തെയാണ് ബ്രഹ്മാവ് ധ്യാനിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ രണ്ടാമത്തെ സ്കന്ധത്തിൽ ഭാഗവതത്തിൽ ബ്രഹ്മാവിന്റെ ജനനത്തെ കുറിച്ച് പറയുന്നുണ്ട്. ബ്രഹ്മാവ് എങ്ങനെ തപസ് ചെയ്യുന്നു, ബ്രഹ്മാവ് നോക്കുമ്പോൾ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും ഇരുട്ടായിരിക്കുന്നു, അതിൽ ബ്രഹ്മാവിന് എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അദ്ദേഹം എന്നിട്ട് ആ താമര പൂവിന്റെ ഉള്ളിലൂടെ, അതിന്റെ നാളിയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സഞ്ചരിച്ചു നോക്കുന്നു, ഒന്നും കാണാൻ സാധിക്കുന്നില്ല. അവസാനം അദ്ദേഹം എന്ത് ചെയ്യണമെന്നറിയാതെ ആ താമരപ്പൂവിൽ അദ്ദേഹം ഉപവിഷ്ടനാകുന്നു. ചുറ്റുപാടും വെള്ളം, പ്രളയ ജലം നിറഞ്ഞിരിക്കുന്നു, അന്ധകാരം വേറെ, പ്രകാശമേ ഇല്ല. കാരണം സൃഷ്ടി ആരംഭിച്ചിട്ടില്ല, അതുകൊണ്ട് പ്രകാശവുമില്ല, മുഴുവനും പ്രളയവും. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയാതെ അദ്ദേഹം ആ താമരപ്പൂവിൽ ഇരിക്കുമ്പോഴാണ് അദ്ദേഹത്തിന് തപ എന്നുള്ള ഒരു വാക്ക് കേൾക്കുവാൻ സാധിക്കുന്നത്. അദ്ദേഹം തപസ് ചെയ്യുന്നു. അനേക വർഷങ്ങൾ, ദേവന്മാരുടെ കണക്കിൽ 1000ഓളം വർഷങ്ങളാണ് അദ്ദേഹം തപസ് ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്
എന്താണ് കാണാൻ സാധിക്കുന്നത്? ഹരേ കൃഷ്ണ. അദ്ദേഹത്തിന് ആരെയാണ് കാണാൻ സാധിക്കുന്നത്? തപസ് ചെയ്ത് അദ്ദേഹം ഭഗവാനെ കാണാൻ പറ്റും. ഭഗവാനെ അദ്ദേഹം ആരുടെ നാഭിയിൽ നിന്നാണോ ആ താമരപ്പൂ ഉടലെടുത്തത്, ആ ഭഗവാനെ, ഇദ്ദേഹം ബ്രഹ്മാവ് സ്വയം ആ താമരപ്പൂവിൽ ഇരുന്നരുളുന്നതും ആ നാഭിയിൽ നിന്ന് ആ താമരപ്പൂ വരുന്നതും ആ ഭഗവാനെ, ഏത് ഭഗവാനിൽ നിന്നാണോ ഈ പ്രപഞ്ചമെല്ലാം നിലകൊള്ളുന്നത്, ആ ഭഗവാനെ കാണുവാനായിട്ട് ബ്രഹ്മാവിന് സാധിക്കുന്നു. അപ്പോൾ ഇവിടെ ദേവഹൂതി ഭഗവാനെ സ്തുതിക്കുകയാണ്. എന്താണ്? ബ്രഹ്മാവ് സ്വയം അജനാണ് എന്ന് പറയുന്നു, അദ്ദേഹത്തിന് ജന്മമില്ല എന്ന് പറയുന്നു. പക്ഷെ എങ്കിലും ജന്മമില്ലാത്ത അദ്ദേഹം ആരെയാണ് സ്തുതിക്കുന്നത്? അദ്ദേഹം തന്നെ സ്വയം ജന്മമില്ലാതെ ആരുടെയും നമ്മളെ പോലെ ഭൗതികമായ ജന്മമെടുത്തിട്ടല്ല ബ്രഹ്മാവ് വരുന്നത്. എങ്കിൽ കൂടെ അദ്ദേഹത്തിനും ഒരു ഉറവിടമുണ്ട് എന്ന് ഇവിടെ ദേവഹൂതി പറയുകയാണ്. അത് അങ്ങാണ്, ആ ഭഗവാനാണ് എന്ന് ദേവഹൂതി പറയുന്നു. അപ്പോൾ ആരുടെ നാഭിയിൽ നിന്ന് വളർന്ന താമരപ്പൂവാണോ ഗർഭോദകശായി ബ്രഹ്മാണ്ടം മുഴുവനും നിലനിർത്തുന്ന, സംരക്ഷിക്കുന്ന ആ ഗർഭോദകശായി വിഷ്ണു, അദ്ദേഹത്തിന്റെ നാഭിയിൽ നിന്ന് വരുന്ന താമരപ്പൂവിലാണ് ബ്രഹ്മാവ് ജന്മമെടുക്കുന്നത്. ആ ബ്രഹ്മാവ് ധ്യാനിക്കുന്നത് അങ്ങയെയല്ലേ? അപ്പോൾ അങ്ങ് ആരാണ്? അപരിമേയമായ ഈ വിശ്വപ്രപഞ്ചത്തിന്റെ തന്നെ സ്രോതസ്. അതായത് ഈ ബ്രഹ്മാണ്ടം മുഴുവനും നിലകൊള്ളുന്നത് ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വളർന്ന ആ താമരപ്പൂവിന്റെ തണ്ടിലാണ്. അപ്പോൾ ആ ബ്രഹ്മാണ്ടത്തെ മുഴുവനും നിലനിർത്തുന്നത് ആ ഗർഭോദകശായി വിഷ്ണുവാണ്. അങ്ങനെ അങ്ങാണ് ഇതിന്റെ എല്ലാം സ്രോതസ് എന്ന് ദേവഹൂതി ഭഗവാനെ സ്തുതിക്കുകയാണ് ഇവിടെ ഈ ശ്ലോകത്തിലൂടെ ചെയ്യുന്നത്. സയേവ വിശ്വസ്യ ഭവാൻ വിധത്തെ ഗുണപ്രവാഹേണ വിഭക്ത വീര്യഃ സർഗാദ്യനീഹോ വിദധാഭിസന്ധിർ ആത്മേശ്വരോധർക്യ സഹസ്രശക്തി. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങയ്ക്ക് വ്യക്തിപരമായി ഒന്നും ചെയ്യാനില്ലെങ്കിലും പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളിൽ അങ്ങയുടെ ശക്തി നിക്ഷേപിച്ചു. അതായത് ഭഗവാന് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് ഒരു ബന്ധവുമില്ല. ഭഗവാൻ അതിന്റെ ആവശ്യമില്ല. ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയിൽ വന്നിട്ട് എന്തെങ്കിലും നേടാനായിട്ടോ എന്തെങ്കിലും കാര്യം സാധിക്കാനായിട്ടോ ഒന്നും തന്നെയില്ല. നമുക്ക് വേണ്ടിയിട്ടാണ് ഭഗവാൻ ഈ ഭൗതിക പ്രകൃതിയെ നിയമിച്ചിട്ടുള്ളത്, അദ്ദേഹത്തിനെ സൃഷ്ടിച്ചിട്ടുള്ളത്. ആ ഭൗതിക പ്രകൃതിയിൽ എങ്ങനെയാണ് പ്രവർത്തനങ്ങൾ, കർമ്മങ്ങളെല്ലാം നടക്കുന്നത്? ഈ ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങൾ, പ്രതിപ്രവർത്തനങ്ങൾ എല്ലാം മൂലം. അതുകൊണ്ട് ഭഗവാൻ ആ പ്രകൃതിയിൽ, ആ ഗുണങ്ങളിൽ അദ്ദേഹത്തിന്റെ ശക്തിയെ നിക്ഷേപിച്ചിരിക്കുന്നു. കാരണം അവരാണ് ഈ പ്രകൃതിയെ നിയന്ത്രിക്കുന്നത്. നമ്മൾ ജീവജാലങ്ങളുടെ കർമ്മങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത് ഈ ഗുണങ്ങളാണ്. അതുകൊണ്ട് പ്രകൃതിയുടെ ഭൗതിക ഗുണങ്ങളുടെ പരസ്പര പ്രവർത്തനങ്ങളിൽ അങ്ങയുടെ ശക്തി നിക്ഷേപിച്ചിരിക്കുന്നു. ആ ദേവി ഹേഷാ ഗുണമയി മമമായ ദുരത്യയ എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. ഭഗവാന്റെ ശക്തിയാണ് ഈ ഗുണങ്ങൾ. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് ഗുണങ്ങൾ പ്രവർത്തിക്കുന്നത്. ഭഗവാന്റെ ശക്തിയാണ്. അപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ ശക്തി ഈ ഗുണങ്ങൾക്ക് നൽകിയിരിക്കുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ പ്രകൃതിയുടെ നിലനിൽപ്പിനായിക്കൊണ്ട്. അതുമൂലം ഭൗതിക ലോകത്തിന്റെ സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങൾ സ്ഥാനം പിടിച്ചു. അങ്ങനെ ഭൗതിക ലോകത്തിൽ സൃഷ്ടി ആരംഭിക്കുകയായി. പിന്നീട് കുറെ അധികം സമയം ഓരോ ജീവജാലവും അവനവന് ലഭിച്ചിട്ടുള്ള ആ ഡ്യൂറേഷൻ, ആ സമയം ഉപയോഗിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നു. പിന്നീട് നശിച്ചു പോകുന്നു. എല്ലാം തന്നെ ഈ ഗുണങ്ങളുടെ, കാലത്തിന്റെ എല്ലാം പ്രഭാവം. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങ് സ്വയം നിശ്ചയദാർഢ്യനും എല്ലാ ജീവസത്തകളുടെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും ആകുന്നു. അവർക്കു വേണ്ടി അവിടുന്ന് ഈ ഭൗതിക പ്രപഞ്ചം ആവിഷ്കരിച്ചു. അതുപോലെ അവിടുന്ന് ഏകനാണെങ്കിലും അവിടുത്തെ വിഭിന്ന ശക്തികൾക്ക് വൈവിധ്യപൂർണമായി പ്രവർത്തിക്കുവാൻ കഴിയുന്നു. ഇത് ഞങ്ങൾക്ക് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഭഗവാന് എന്തെങ്കിലും സാധിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭൗതിക പ്രകൃതിയുടെ സ്വാധീനത്തിൽ ഇരിക്കുകയോ അവരെ സമീപിക്കുകയോ ഒന്നും തന്നെ ആവശ്യമില്ല.
ഭഗവാൻ അദ്ദേഹത്തിന്റെ ഇച്ഛപ്രകാരം എല്ലാ കാര്യങ്ങളും നടക്കുന്നു. അദ്ദേഹം ഏകനാണ്. ആ ഏകനായിട്ടുള്ള ഭഗവാന്റെ നിശ്ചയം അനുസരിച്ചാണ് ഈ പ്രകൃതിയും എല്ലാം തന്നെ പ്രവർത്തിക്കുന്നത്. അല്ലാതെ ഭഗവാന് അദ്ദേഹത്തിന്റെ കാര്യം സാധിക്കാനായിട്ട് ആരെയെങ്കിലും ആശ്രയിക്കേണ്ടുന്ന കാര്യമില്ല എന്ന് മനസ്സിലാക്കണം. എങ്കിലും അദ്ദേഹം എന്ത് ചെയ്യുന്നു? നമ്മൾ ജീവജാലങ്ങളുടെ സന്തോഷത്തിനായിക്കൊണ്ട്, നമ്മൾ ജീവജാലങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിനായിക്കൊണ്ട് അദ്ദേഹം നമുക്കായിക്കൊണ്ട് ഒരു ഭൗതിക പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. അതും ഭഗവാനുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഇവിടെ ദേവഹൂതി പറയുന്നു. അതുപോലെ തന്നെ ഭഗവാൻ ഏകനാണ്, എങ്കിലും അദ്ദേഹത്തിന്റെ ശക്തിയാലാണ് ഈ ഭൗതിക പ്രപഞ്ചം നിലനിൽക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചം വളരെ വൈവിധ്യപൂർണമായിട്ട് പ്രവർത്തിക്കുന്നത് ഭഗവാന്റെ ശക്തിയാലാണ്. അദ്ദേഹത്തിന്റെ വിസ്തരണങ്ങൾ ഭൗതിക പ്രകൃതിയിൽ പ്രവേശിച്ച് പരമാത്മാവായിട്ട് പ്രകൃതിയെ സംരക്ഷിക്കുന്നു. അദ്ദേഹത്തിന്റെ തന്നെ ശക്തിയായിട്ടുള്ള ജീവജാലങ്ങൾ അനേകം ശരീരങ്ങൾ എടുത്ത് ഈ ഭൗതിക പ്രകൃതിയെ വൈവിധ്യമാക്കുന്നു. ഇതൊന്നും തന്നെ നമ്മൾ ഒരു ഒറ്റ സെന്റൻസിൽ പറയുകയാണെങ്കിൽ ഇതെല്ലാം തന്നെ ഭഗവാനാണ്. ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും കാണുന്നതെല്ലാം തന്നെ ഭഗവാനാണ്, അദ്ദേഹത്തിന്റെ ശക്തിയാണ്. പക്ഷേ ഈ ഭഗവത്ഗീത പഠിക്കാത്തവർക്കോ ഇതറിയാത്തവർക്കോ ഇത് കണ്ടാൽ, നമ്മൾ അങ്ങനെ പറഞ്ഞാൽ അവർക്ക് വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം ഭഗവാനെ ഇവിടെ കാണാനേ ഇല്ല. ഭഗവാന്റെ ശക്തിയിലാണ് ഇതെല്ലാം നിൽക്കുന്നത്. നമ്മൾ ജീവജാലങ്ങളെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാന്റെ ശക്തിയാലാണ് ഈ പ്രകൃതി എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. പ്രകൃതി നമ്മളെ കൺട്രോൾ ചെയ്യുന്നതും ഭഗവാന്റെ ശക്തിയാലാണ്. പ്രകൃതിയെ നിലനിർത്തുന്നത്, സംരക്ഷിക്കുന്നത് ഭഗവാന്റെ അംശമായിട്ടുള്ള പരമാത്മാവാണ്. ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ല. കാരണം ആർക്കും നേരിട്ട് ഇതൊന്നും കാണാനോ അനുഭവിക്കാനോ സാധ്യമല്ല. എങ്കിലും സത്യം അതാണ്. ആര് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം അതാണ്. ഏകനായിട്ടുള്ള ഭഗവാന്റെ ശക്തിയാൽ ഈ ഭൗതിക പ്രപഞ്ചം മുഴുവനും നടന്നു പോകുന്നു. പക്ഷെ അദ്ദേഹം ഇതിലൊന്നിലും തന്നെ ഉൾപോകുന്നില്ല. അദ്ദേഹം പ്രകൃതിയുടെ ഒരു കാര്യത്തിലും ഇടപെടുന്നില്ല. പക്ഷേ ഭഗവാന്റെ പരോക്ഷമായിട്ടുള്ള സാന്നിധ്യം ഈ ശക്തികളുടെ മൂലകത്താൽ നമുക്ക് അറിയാൻ സാധിക്കുന്നു. പ്രകൃതി ഭഗവാന്റെ ബഹിരംഗ ശക്തിയാണ്. നമ്മൾ ജീവാത്മാക്കൾ ഭഗവാന്റെ തടസ്ഥ ശക്തിയാണ്. ഭഗവാന്റെ തന്നെ വിസ്തരണമായിട്ടുള്ള പരമാത്മാവും ഇവരെല്ലാവരും ചേർന്ന് ഈ ഭഗവാന്റെ ശക്തികളാൽ ഈ ഭൗതിക പ്രകൃതി മുന്നോട്ട് പോകുന്നു. പക്ഷേ നമ്മൾ ജീവാത്മാക്കൾക്ക് നമ്മുടെ ആ ഒരു ലിമിറ്റഡ് ആയിട്ടുള്ള നോളജ് അല്ലെങ്കിൽ അജ്ഞാനം മൂലം ഇതൊന്നും തന്നെ ഗ്രഹിക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് ദേവഹൂതി പ്രാർത്ഥിക്കുന്നത്. സത്വം ഹൃദോ മേ ജഡരേണ നാഥ കഥം നു യസ്യോദര ഏതദാസീദ വിശ്വം യുഗാന്തേ വടപത്ര ഏകഃ ശേദേ സ്മ മായാ ശിശുരംഘ്രിപാനഃ. അങ്ങ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനായി എന്റെ ഉദരത്തിൽ നിന്ന് ജനിച്ചു. അല്ലയോ എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, ഭൗതിക പ്രപഞ്ചം മുഴുവൻ ഉദരത്തിലുള്ള പരമോന്നതനായ അങ്ങേക്ക് എങ്ങനെ അതിന് സാധിക്കുമെന്നാണ് ഉത്തരം. കാരണം യുഗ അന്ത്യത്തിൽ ഒരാലിലയിൽ ചെറിയൊരു ശിശുവായി സ്വന്തം പങ്കജപാദത്തിന്റെ വിരൽ നുണഞ്ഞുകൊണ്ട് ശയിക്കുന്നവനാണ് അങ്ങ്. അപ്പോൾ ഭൗതിക പ്രകൃതി മുഴുവനും ഭഗവാന്റെ, ഭൗതിക പ്രകൃതി മാത്രമല്ല എല്ലാം തന്നെ ഭഗവാനിൽ അടങ്ങിയിരിക്കുന്നു. അത് യശോദാമ്മയ്ക്ക് ആ കുഞ്ഞു കൃഷ്ണന്റെ വായിൽ കാണുവാൻ സാധിക്കുകയുണ്ടായി. ഈ പ്രപഞ്ചം മുഴുവനും ഭഗവാന്റെ വായ്ക്കുള്ളിൽ അടങ്ങിയിരിക്കുന്നത് ആ യശോദാമ്മയ്ക്ക് കാണുവാൻ സാധിക്കുകയുണ്ടായി. അങ്ങനെയുള്ള ഭഗവാൻ എങ്ങനെയാണ് ദേവഹൂതിയുടെ ഉദരത്തിൽ ഒരു ചെറിയ ശിശുവായിട്ട് ജനിച്ചത്? അദ്ദേഹം അതിനുള്ളിൽ കഴിഞ്ഞുകൂടിയത്? ഇതെല്ലാം ദേവഹൂതി പറയുന്നു. എനിക്ക് അത് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. അങ്ങ് എന്റെ മകനായിട്ട് പിറന്നുവല്ലോ, അത് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല എന്ന് ദേവഹൂതി പറയുന്നു. പക്ഷെ എങ്കിലും സാധ്യമാകും. കാരണം ഭഗവാൻ ഈ പ്രളയം വരുന്നതോടുകൂടി ആ പ്രളയ ജലത്തിൽ ആലിലയ്ക്ക് എത്രമാത്രം വലിപ്പമുണ്ട്, ആ ആലിലയിൽ ചെറിയ ഒരു ശിശുവായിട്ട് തന്നെ സ്വന്തം കാൽവിരൽ നുണഞ്ഞുകൊണ്ട് ഭഗവാൻ കിടക്കുന്നു. ആ ഒരു രൂപത്തെ കണ്ടവരുണ്ട്.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ദേവഹൂതി പറയുന്നു അങ്ങേക്ക് അതും സാധിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ ഭഗവാൻ മറ്റുള്ള ചെറിയ സാധാരണ ശിശുക്കളെ പോലെ തന്റെ കാലിന്റെ വിരൽ നുണയുന്നു. കാരണം തന്റെ തന്നെ അമൃത് നുകരുകയാണ് ഭഗവാൻ. ഭഗവാന്റെ ശരീരം മുഴുവനും സത്യചിത്ത ആനന്ദ വിഗ്രഹമായിട്ടുള്ള ആ ശരീരത്തെ, ആ ഭഗവാനെ ആരാധിക്കുന്നവർ, അദ്ദേഹത്തെ പ്രേമപൂർവം ഭക്തിയോടുകൂടി സേവിക്കുന്നവർ, അവർക്ക് ലഭിക്കുന്ന ആനന്ദം എന്താണ് എന്ന് സ്വയം അനുഭവിക്കാനായിട്ട് ഭഗവാൻ പരിശ്രമിക്കുന്നു. ഈ തന്നിൽ അത്രമാത്രം എന്താണുള്ളത് മറ്റുള്ളവർ തന്നെ ആരാധിക്കുവാൻ തക്കവണ്ണം അതറിയുവാനായിട്ട് ഭഗവാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ സ്വന്തം തന്നെ ശരീരത്തിന്റെ കാൽവിരൽ അത് അമൃതാണ്, അത് അതീന്ദ്രിയമാണ് എന്നെല്ലാവരും പറയുന്നുണ്ട്. അത് നുണഞ്ഞു നോക്കുന്നു ഭഗവാൻ എന്നാണ് പ്രഭുപാദ പറഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ ഭഗവാൻ ചൈതന്യ മഹാപ്രഭുവും തന്റെ തന്നെ ആകർഷണം എന്താണ്, മറ്റുള്ള ഭക്തന്മാർക്ക് തന്നിൽ നിന്ന് ഇത്രമാത്രം ആകർഷണം ഉണ്ടാകുന്നത് എന്നറിയാൻ അദ്ദേഹം സ്വയം ചൈതന്യ മഹാപ്രഭുവായിട്ട്, ഭക്തനായിട്ട്, കൃഷ്ണന്റെ ഭക്തനായിട്ട് അദ്ദേഹവും അവതരിക്കുന്നു. അപ്പോൾ ആ ഭഗവാനെ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എല്ലാ വിശ്വത്തിന്റെയും ആധാരമായിട്ടുള്ള, വിശ്വം മുഴുവനും തന്നിനുള്ളിൽ അടക്കിയിട്ടുള്ള ആ ഭഗവാന് എങ്ങനെ ഒരു ചെറിയ ശിശുവായിട്ട് ഒരു അമ്മയിൽ നിന്ന് ജനിക്കുവാൻ സാധിക്കുന്നു? അത് വിശ്വസിക്കുവാൻ സാധിക്കുന്നില്ല എന്നാണ് ദേവഹൂതി ഇവിടെ ഭഗവാനെ സ്തുതിക്കുന്നത്. ത്വം ദേഹതന്ത്ര പ്രശമായ പാപ്മനാം നിദേശ ഭാജാം ച വിഭോ വിഭൂതയേ യഥാവതാരാസ്തവ സൂകരാദയാസ്തഥായമപ്യാത്മപദോപലബ്ധയേ. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അവിടുന്ന് ഈ ശരീരം സ്വീകരിച്ചത് പതിത ആത്മാക്കളുടെ പാപ പ്രവൃത്തികൾ ഉന്മൂലനം ചെയ്യുവാനും ഭക്തിയിലും മോചനത്തിനുമുള്ള അവരുടെ ജ്ഞാനം വർദ്ധിപ്പിക്കുവാനുമാണ്. പാപികളായ ആളുകൾ അങ്ങയുടെ സംവിധാനത്തിന്റെ ആശ്രിതരാകയാൽ അവർക്ക് വേണ്ടി അങ്ങയുടെ സ്വന്തം ഇച്ഛയാൽ വരാഹ രൂപത്തിലും ഇതര രൂപങ്ങളിലും അവതരിച്ചു. അങ്ങയുടെ ഭക്തന്മാർക്ക് അതീന്ദ്രിയ ആനന്ദം നൽകുവാനാണ് അങ്ങ് പ്രത്യക്ഷപ്പെട്ടത്. അപ്പോൾ ഭഗവാൻ യുഗന്തോറും അവതരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഏത് ശ്ലോകമാണത്? ഹരേ കൃഷ്ണ. ഭഗവാൻ യുഗന്തോറും അവതരിക്കുന്നു എന്ന് പറയുന്നത് പരിത്രാണായ സാധൂന വിനാശായ ച ദുഷ്കൃത ധർമ്മ സംസ്ഥാപനായ സംഭവാമി യുഗേ യുഗേ. ഹരേ കൃഷ്ണ. അപ്പോൾ പതിതാത്മാക്കളുടെ പാപപ്രവൃത്തികൾ ഉന്മൂലനം ചെയ്യാനും യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനം അധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. അപ്പോ ധർമ്മം ക്ഷയിച്ച് അധർമ്മം വർദ്ധിച്ചു വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഈ അധർമ്മികളായിട്ടുള്ളവരുടെ പാപകർമ്മങ്ങൾ വർദ്ധിച്ചു വരുന്നു. അവരുടെ ആ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട്, കാരണം ഭഗവാന്റെ ഒരു നോട്ടത്തിലൂടെ അല്ലെങ്കിൽ ഭഗവാനെ നേരിട്ട് കാണുന്നതിലൂടെ തന്നെ ഒരാളുടെ പാപകർമ്മങ്ങൾ ഇല്ലാതെയാവുന്നു. അപ്പോൾ ആ ഭഗവാനാൽ ഈ അസുര സ്വഭാവികളായിട്ടുള്ളവർ വധിക്കപ്പെടുമ്പോഴോ അവരുടെ എല്ലാ പാപകർമ്മങ്ങളും ഇല്ലാതായിട്ട് അവർക്ക് ആധ്യാത്മിക ലോകത്തെ പോകുവാൻ സാധിക്കുന്നു. അങ്ങനെ അവരുടെ പാപപ്രവൃത്തികൾ ഉന്മൂലനം ചെയ്യുവാനും അവരുടെ ജ്ഞാനം വർദ്ധിപ്പിക്കുവാനും ഭഗവാന്റെ സാന്നിധ്യത്തിലൂടെ, ഭഗവാനെ ദർശിക്കുന്നതിലൂടെ അവരുടെ പാപകർമ്മങ്ങൾ ഇല്ലാതായി അവർക്ക് പരിശുദ്ധരാകാൻ സാധിക്കുന്നു. അതിനെല്ലാം വേണ്ടിയിട്ടും കൂടിയിട്ടാണ് ഭഗവാൻ ഓരോ യുഗത്തിലും അവതരിക്കുന്നത് എന്ന് ഇവിടെ ദേവഹൂതി പറയുന്നു. പിന്നെയോ പാപികളായ ആളുകൾ അങ്ങയുടെ സംവിധാനത്തിന്റെ ആശ്രിതരാകയാൽ അവർക്ക് വേണ്ടിയിട്ട് അദ്ദേഹം വരാഹ രൂപത്തിലും ഇതര രൂപങ്ങളിലും അവതരിച്ചു. ഇവിടെ ദേവഹൂതി ഉദ്ദേശിക്കുന്നത് ഭഗവാന്റെ ആശ്രിതരായിട്ടുള്ള ആരെയാണ് വരാഹ രൂപത്തിൽ ഭഗവാൻ വധിക്കുന്നത്? ഭഗവാന്റെ ആശ്രിതരായിട്ടുള്ള ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവും ഭഗവാന്റെ ആശ്രിതർ എങ്ങനെയാണ് ആകുന്നത്? ജയവിജയന്മാരായിട്ടുള്ള ഭഗവാന്റെ ആശ്രിതരായിരുന്നു അവർ. അതുകൊണ്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത് ഭഗവാന്റെ ആശ്രിതരായിരുന്നു അവർ.
അവർ പാപികളായിട്ട് ഈ ഭൂലോകത്തിൽ ജനിക്കുകയാണ് ഉണ്ടായത്. ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായിട്ട് ശാപത്തിന്റെ ആ ബലത്താൽ അവർക്ക് ജനിക്കേണ്ടതായിട്ട് വരുന്നു. പക്ഷേ ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് അവതരിക്കുന്നത്? അവർക്കു വേണ്ടി എന്നാണ് ഇവിടെ പറയുന്നത്. അവർക്കു വേണ്ടി. എന്തിനു വേണ്ടിയിട്ടാണ്? അവരുടെ ഭക്തന്മാർക്ക് അതീന്ദ്രിയ ആനന്ദം നൽകുവാൻ. ഇപ്പോൾ പ്രഭുപാദ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഭഗവാൻ ഭൗതിക ലോകത്തിലുള്ള നമ്മളെ പോലുള്ള ജീവാത്മാക്കളുമായിട്ട് ഭഗവാന് ഡയറക്റ്റ് ബന്ധം ഒന്നും തന്നെ ഭഗവാൻ ചെയ്യുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ജീവാത്മാക്കൾ എന്ന് പറയുമ്പോൾ പരിശുദ്ധരാകാത്ത, ഭഗവാന്റെ അതീന്ദ്രിയമായിട്ടുള്ള ആ ബന്ധത്തെ മനസ്സിലാക്കി പരിശുദ്ധരാകാത്ത ജീവാത്മാക്കളുമായിട്ട്, കാരണം നമ്മൾ ഭൗതികവുമായിട്ട് ഇപ്പോഴും ബന്ധത്തിൽ തുടരുകയാണ്. ഗുണങ്ങളുമായിട്ട് ഇടപഴകിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മളെ പോലുള്ളവരുമായിട്ട് ഭഗവാൻ ഡയറക്റ്റ് ഒരു ബന്ധവും എടുക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ ഒരു കണക്ഷനും ചെയ്യുന്നില്ല. നമ്മൾ പരിശുദ്ധരായി ഭഗവാനെ മാത്രം ആശ്രയിച്ച് ഭഗവാന്റെ ചിന്തയിൽ മാത്രം മുഴുകി ഭഗവാന്റെ ധാമത്തിലേക്ക് പോയി കഴിഞ്ഞാൽ മാത്രമേ നമ്മളുമായിട്ട് ഭഗവാൻ ആ ലീലകളെല്ലാം ചെയ്യുന്നുള്ളൂ. ഭഗവാന്റെ സേവകൾ ചെയ്യാൻ നമുക്ക് അവസരം നൽകുന്നുള്ളൂ. അതുവരെ നമ്മൾ ഭൗതികതയുമായിട്ട് ബന്ധം സ്ഥാപിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഭഗവാനുമായിട്ട് നമുക്ക് നേരിട്ട് ഇടപഴകാൻ പറ്റുന്നില്ല. എന്നാൽ ജയനും വിജയനും മുതലായിട്ടുള്ളവരുമായിട്ട് ഭഗവാൻ ഇടപഴകുന്നു. അവർ ഭൂമിയിലേക്ക് അവതരിച്ചാലും. കാരണം എന്താണ്? അവർ പരിശുദ്ധരാണ്. ഓൾറെഡി പരിശുദ്ധരായിട്ട് ഭഗവാന്റെ ധാമത്തിൽ ഉണ്ടായിരുന്നവരാണ്. പക്ഷെ അവർ ഭൂമിയിലേക്ക് പതിച്ചില്ലേ, അവർ രാക്ഷസന്മാരായിട്ട് മാറിയില്ലേ എന്നെല്ലാം ചോദിച്ചു കഴിഞ്ഞാൽ അതും ഭഗവാന്റെ ലീലയ്ക്ക് വേണ്ടിയിട്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. കാരണം ഭഗവാന് തന്റെ ശക്തി പ്രകടിപ്പിക്കണം എന്ന ആഗ്രഹം വരുമ്പോൾ, പ്രഭുപാദ അതാണ് പറയുന്നത്, തനിക്ക് തന്റെ ശക്തി പ്രകടിപ്പിക്കണം എന്ന ആഗ്രഹം വരുമ്പോൾ ഭഗവാൻ എന്ത് ചെയ്യുന്നു? ആ ശക്തി പ്രകടിപ്പിക്കുന്നത് ആരുമായിട്ട് യുദ്ധം ചെയ്തിട്ടാണ്? തന്റെ ഭക്തന്മാരുമായിട്ട് തന്നെ. ഭൗതിക പ്രപഞ്ചത്തിലുള്ള ഒരു സാധാരണ നിത്യബദ്ധനായിട്ടുള്ള ഒരു ജീവാത്മാവോ ഒരു അസുരനുമായിട്ട് ഭഗവാൻ ഒരിക്കലും സ്വയം യുദ്ധം ചെയ്യാനോ എന്തെങ്കിലും ലീലകൾ ചെയ്യാനോ മുതിരുന്നില്ല. അതിനു പകരം ഭഗവാൻ തന്റെ ലീലകൾ, തന്റെ ശക്തിയെ പ്രകടിപ്പിക്കാൻ, തന്റെ ഐശ്വര്യത്തെ പ്രകടിപ്പിക്കാൻ അദ്ദേഹം തന്റെ ഭക്തന്മാരുമായിട്ട് തന്നെ ഇടപഴകുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങനെ ഒരു സീൻ ഭഗവാൻ തന്നെ ക്രിയേറ്റ് ചെയ്യുകയാണ്. ഭഗവാൻ അറിയാതെ എന്താണ് നടക്കുന്നത്? അല്ലെങ്കിൽ ആധ്യാത്മിക ലോകത്തിലെ, വൈകുണ്ഠ ലോകത്തിലെ രണ്ട് ഭഗവാന്റെ തന്നെ സ്വന്തം ആശ്രിതരായിട്ടുള്ള ജയവിജയന്മാർക്ക് എങ്ങനെയാണ് ആ വൈകുണ്ഠ ലോകത്തിൽ ഭൗതികമായിട്ടുള്ള ഈർഷ്യയും അസൂയയും എല്ലാം ഉണ്ടാകുന്നത്? വൈകുണ്ഠ ലോകം എന്ന് പറയുമ്പോൾ കുണ്ഠങ്ങൾ, ക്ലേശങ്ങൾ ഒന്നും തന്നെ ഇല്ലാത്ത ലോകമാണ്. അവിടെ എങ്ങനെ ഭൗതികമായിട്ടുള്ള ഈർഷ്യ ഉടലെടുക്കുന്നു? എങ്ങനെ ജയവിജയന്മാർ ആ 4 കുമാരന്മാരെ തടയുന്നു? അവർക്ക് അങ്ങനെ തോന്നാൻ കാരണം എന്താണ്? അതെല്ലാം തന്നെ ഭഗവാന്റെ ലീലയായിട്ട് നമ്മൾ മനസ്സിലാക്കണം. ഭഗവാൻ പ്ലാൻ ചെയ്യുന്നു. അടുത്ത കുറച്ച് നാളുകൾക്കുള്ളിൽ ഇങ്ങനെ തനിക്ക് തന്റെ ശക്തി പ്രകടിപ്പിക്കാനായിട്ട് ഭൂലോകത്തിലേക്ക് തനിക്ക് പോകേണ്ടി വരാനായിട്ട് ഭഗവാൻ പ്ലാൻ ചെയ്യുന്നു. കാരണം ഈ ജയവിജയന്മാർക്ക് ഇങ്ങനെ അവരുടെ മനസ്സിൽ, കാരണം ഭഗവാൻ നമ്മളെ ഋഷികേശൻ എന്ന് വിളിക്കുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുന്നത് ആ ഭഗവാൻ തന്നെ. എങ്ങനെ അർജുനന്റെ ഉള്ളിൽ യുദ്ധം ചെയ്യാതിരിക്കാനുള്ള ഒരുപാട് കാരണങ്ങളും വിഷമസ്ഥിതിയും എല്ലാം ഉണ്ടായോ, അതുപോലെ ജയവിജയന്മാരുടെ ഉള്ളിലും ഈ ഋഷിമാരെ തടയുവാനും അവരോട് ക്രോധം പ്രകടിപ്പിക്കാനും എല്ലാം ഇടയാക്കിയത് ആ ഋഷികേശനായിട്ടുള്ള ആ ഭഗവാൻ തന്നെ. അങ്ങനെ ഋഷിമാരാൽ ശപിക്കപ്പെട്ട് ആ ജയവിജയന്മാർ ഭൂമിയിലേക്ക് പതിക്കുന്നു. എന്നിട്ടോ ഭഗവാൻ സ്വയം വരാഹം, നരസിംഹം, വാമനം എന്നെല്ലാം രൂപങ്ങൾ എടുത്തുകൊണ്ട് ശ്രീരാമചന്ദ്രനായിട്ട്, ശ്രീകൃഷ്ണനായിട്ട് എല്ലാം അവതരിച്ച് ഭഗവാൻ ഇവരുമായിട്ട് യുദ്ധം ചെയ്ത് തന്റെ ശക്തിയെ പ്രകടിപ്പിച്ച് ഭഗവാൻ അവരെ വധിക്കുന്നു. പക്ഷേ അവർ തീർച്ചയായിട്ടും ഭഗവത് ഭക്തന്മാരായതുകൊണ്ട് അവരുടെ വാസസ്ഥാനം വൈകുണ്ഠ ലോകം തന്നെയാണ്. എങ്കിലും ഇങ്ങനെ ഒരു ഭഗവാന്റെ ലീലകൾ പ്രകടിപ്പിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ സ്വയം, അതുമൂലം എന്ത് സംഭവിക്കുന്നു? ഭഗവാനുമായിട്ട് യുദ്ധം ചെയ്യുമ്പോൾ ഭഗവാന് മാത്രമല്ല ആനന്ദം ലഭിക്കുന്നത്. ഇവിടെ ദേവഹൂതി പറയുന്നത്
അങ്ങയുടെ ഭക്തന്മാർക്ക് അതീന്ദ്രിയ ആനന്ദം നൽകുവാനാണ് അങ്ങ് പ്രത്യക്ഷപ്പെട്ടത് എന്ന്. അവരുടെ ശക്തി പരീക്ഷിക്കുന്നു, അവർ അവരുടെ ശക്തി ഭഗവാന്റെ മേൽ പ്രയോഗിക്കുന്നു, ഭഗവാന്റെ ശക്തി ഇവരുടെ മേൽ പ്രയോഗിക്കുന്നു. അങ്ങനെ രണ്ടു കൂട്ടരും അതീന്ദ്രിയമായ നിലയിലാണ് യുദ്ധം ചെയ്യുന്നത് എന്ന് ഇവിടെ മനസ്സിലാക്കാം. അങ്ങനെ അവർക്കും ഭഗവാൻ ആനന്ദം നൽകുന്നു, പിന്നെയോ ഇവരാൽ ഭഗവാൻ തന്റെ ശക്തി പ്രകടിപ്പിക്കാനും സാധിക്കുന്നു. അങ്ങനെ രണ്ട് വിധത്തിൽ നമുക്ക് ഈ ശ്ലോകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, ഭഗവാന്റെ അവതാരം ഉണ്ടാകുന്നത് പതിത ആത്മാക്കളുടെ മോചനത്തിന് വേണ്ടിയിട്ട്, ആ ധർമ്മത്തെ ഇല്ലാതാക്കി ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. കാരണം ഹിരണ്യകശിപു, ഹിരണ്യാക്ഷൻ ഇവരെല്ലാവരും ഉണ്ടായപ്പോൾ അവരുടെ ആ ആസുരിക സ്വഭാവം മൂലം ഭഗവാന്റെ ഭക്തന്മാർക്ക് വളരെയധികം കഷ്ടപ്പാടുകൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ അവരെ വധിച്ച് ആ ഭക്തന്മാരെ അവർക്ക് സംരക്ഷണം കൊടുക്കുവാനായിട്ട് ഭഗവാൻ അവതരിക്കുന്നു. കാരണം ഭക്തന്മാരുടെ ഉള്ളിൽ ഭഗവാനോടുള്ള ആശ്രയത്തിന്റെ, ആ ശരണാഗതിയുടെ ആ ഒരു ആക്കം കൂട്ടുവാനും ഭഗവാനിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനും അത് ഇടയാക്കുന്നു. ഭഗവാൻ ഭക്തന്മാർക്ക് ആശ്രയം കൊടുക്കുവാൻ എപ്പോഴും സന്നദ്ധനാണ് എന്ന് അദ്ദേഹത്തിന്റെ അവതാരം മൂലം ഭക്തന്മാർക്ക് ഉറപ്പാകുന്നു. രണ്ടാമതായിട്ട്, ഭഗവാൻ ആരോടെല്ലാം അസുര സ്വഭാവികളായിട്ട് ആരോടെല്ലാം യുദ്ധം ചെയ്യുന്നുവോ അവരുടെ എല്ലാം അതീന്ദ്രിയ ആനന്ദം വർദ്ധിപ്പിക്കാനും ഭഗവാന്, അവരെ പരിശുദ്ധമാക്കാനും ഭഗവാന് സാധിക്കുന്നു. എന്നാമധേയ ശ്രവണാനുകീർത്തനാത് യത് പ്രഹ്വണാത് യസ്മരണാദപിക്വചിത് ശ്വാദോപി സദ്യ സവനായ കൽപ്പതേ കുത പുനസ്തേ ഭഗവന്നുദർശനാത്. എന്നാമധേയ ശ്രവണ അനുകീർത്തനാത് യത് പ്രഹ്വണാത് യസ്മരണാത് അപീക്വചിത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഭഗവാന്റെ നാമം ശ്രവണം, ഭഗവാന്റെ നാമം ശ്രവിക്കുന്നവർക്ക്, പിന്നെയോ ഭഗവാന്റെ നാമത്തെ കീർത്തനം ചെയ്യുന്നവർക്ക്, പിന്നെയോ ഭഗവാന്റെ നാമത്തെ സ്മരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ഭഗവാനെ സ്മരിക്കുന്നവർക്ക്, അദ്ദേഹത്തിന്റെ ലീലകൾ ശ്രവിക്കുന്നവർക്ക്, അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുന്നവർക്ക്, ഇങ്ങനെയെല്ലാം ചെയ്യുന്നവർക്ക് ആ ഒരു അതീന്ദ്രിയമായ നിലയിലേക്ക് ഉയരുവാൻ സാധിക്കുമെങ്കിൽ, അദ്ദേഹത്തെ നേരിട്ട് ദർശിക്കുന്നവർക്കോ കുതഹ പുനസ്തേ ഭഗവൻ നു ദർശനാത്, അങ്ങയെ നേരിട്ട് ദർശിക്കുവാൻ സാധിക്കുന്നവർക്കാണെങ്കിലോ അവർക്ക് എത്രമാത്രം അതീന്ദ്രിയമായ അളവിൽ ഉയരാൻ സാധിക്കും എന്നാണ് ദേവഹൂതിയുടെ ചോദ്യം. പരമോന്നത വ്യക്തിയെ മുഖത്തോട് മുഖം ദർശിക്കുന്ന വ്യക്തികളുടെ ആത്മീയ ഔന്നത്യത്തെ പറ്റി ഒന്നും തന്നെ പറയുവാനില്ല. നായ്മാംസം ഭക്ഷിക്കുന്നവരുടെ കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ പോലും അവൻ ഒരിക്കൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ ദിവ്യനാമം ഉരുവിടുകയോ അദ്ദേഹത്തെ പറ്റി കീർത്തിക്കുകയോ അദ്ദേഹത്തിന്റെ ലീലകൾ ശ്രവിക്കുകയോ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയോ അദ്ദേഹത്തെ സ്മരിക്കുകയോ എങ്കിലുമോ ചെയ്യുന്ന പക്ഷം വളരെ പെട്ടെന്ന് വൈദിക യജ്ഞങ്ങൾ അനുഷ്ഠിക്കുവാൻ യോഗ്യനായിത്തീരും. അപ്പോൾ ഇത് ഭക്തിരസാമൃത സിന്ധുവിൽ രൂപഗോസ്വാമിയും പറയുന്നുണ്ട്. അതായത് ഭക്തിയുത സേവനം ചെയ്യുവാനായിട്ട് യോഗ്യതകൾ ഒന്നും തന്നെ ഇല്ല. പിന്നെയോ യോഗ്യതകൾ എന്തൊക്കെയാണ്? ആരെങ്കിലും ഉപാധി വിധേയമായിട്ട് അതിന് ഏർപ്പെടണമെന്നില്ല. എന്തെങ്കിലും ഉപാധികൾ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും പുണ്യ കർമ്മത്തിന്റെ ഫലം വേണം, അല്ലെങ്കിൽ ഏതെങ്കിലും ശ്രേഷ്ഠമായ കുടുംബത്തിൽ ജനിച്ച ഒരാളായിരിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഭൗതികമായ അനേകം പാണ്ഡിത്യങ്ങൾ ഉണ്ടായിരിക്കണം. അങ്ങനെ ഒന്നും തന്നെ ഉപാധിയില്ല ഭക്തിയുത സേവനങ്ങൾ ചെയ്യുവാനായിട്ട്, ഭഗവാന്റെ ഭക്തനായി ആകാനായിട്ട്. കാരണം ഭക്തി എന്നുള്ളത് സ്വതന്ത്രമാണ്. കാരണം ജീവാത്മാക്കൾ എല്ലാം തന്നെ ഭഗവത് അംശമായതുകൊണ്ട് അവരുടെ സ്വന്തം സ്വരൂപസ്ഥിതിയിൽ അവരുടെ ധർമ്മം എന്നുള്ളത്, ജീവാത്മാക്കളുടെ ധർമ്മം എന്നുള്ളത് ഭക്തിയുത സേവനം, ഭഗവാനെ യജമാനായിട്ട് കണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. ആ ജീവാത്മാക്കൾ തന്നെയാണ് ഈ ഭൗതിക ലോകത്തിൽ പല പല ശരീരങ്ങളിൽ ജന്മമെടുത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ജീവാത്മാക്കൾക്ക് മനുഷ്യ ശരീരം ലഭിക്കുമ്പോൾ അവരുടെ കർത്തവ്യമാകുന്നു ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരാകുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള ഭക്തിയുത സേവനം എല്ലാ ജീവാത്മാക്കളുടെയും ബർത്ത് റൈറ്റ് ആണ്, അവകാശമാണ്. അതിനെ തടയാൻ ആർക്കും സാധ്യമല്ല.
അതെല്ലാവരുടെയും അവകാശമാണ്. അത് ലഭിക്കുവാൻ എല്ലാവർക്കും അവകാശമുണ്ട്. അതുകൊണ്ടാണ് പ്രഭുപാദ എല്ലാ 4 വിധത്തിലുള്ള 4 യമനിയമങ്ങൾ പ്രഭുപാദ പറഞ്ഞിട്ടുണ്ട്. ആ 4 യമനിയമങ്ങളും പാലിക്കാത്തവരായിട്ടുള്ള ആ 4 യമനിയമങ്ങളെ പാലിക്കാത്തവർ എന്ന് പറയുമ്പോൾ സാധാരണമായിട്ട് ഇതെല്ലാം ഉപേക്ഷിക്കുന്ന, ഇതെല്ലാം ചെയ്യുന്ന പാശ്ചാത്യ നാടുകളിലേക്ക് പ്രഭുപാദ പോയതും അവിടെയുള്ള ഈ യമനിയമങ്ങൾ അനുസരിക്കാത്തവരായിട്ടുള്ള മ്ലേച്ഛന്മാരായിട്ടുള്ള, മാംസവും എല്ലാം ഭക്ഷിക്കുന്നവരായിട്ടുള്ള, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവരായിട്ടുള്ള ആ പാശ്ചാത്യ നാടുകളിലെ ജനങ്ങളെ ഉദ്ധരിക്കുവാൻ പ്രഭുപാദ പോയതിന്റെ കാരണം അവർക്കും ഭക്തിയുത സേവനം ചെയ്യാനുള്ള അവകാശമുണ്ട്. അവർക്കും തങ്ങളുടെ ജന്മത്തെക്കുറിച്ചും ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അറിയുവാനുള്ള അവകാശമുണ്ട്. അത് പറഞ്ഞു കൊടുക്കേണ്ടത് അതറിയുന്നവരായിട്ടുള്ള ഭക്തന്മാരുടെ ധർമ്മമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് പ്രഭുപാദ അങ്ങോട്ട് പോയത്. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ പൂർവ്വജന്മത്തെക്കുറിച്ച് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. കാരണം അവർ പൂർവ്വജന്മത്തിൽ എന്ന് പറഞ്ഞാൽ ഈ ജന്മത്തിൽ തന്നെ അവരുടെ പൂർവ്വ ആശ്രമം, ഭക്തന്മാരാകുന്നതിന് മുന്നേ അവർ ആരായിരുന്നു, എന്തെല്ലാം ഭക്ഷിച്ചിരുന്നു, എന്തെല്ലാം ചെയ്തുകൊണ്ടിരുന്നു, അതൊന്നും തന്നെ ആലോചിക്കേണ്ട കാര്യമില്ല. കാരണം ഒരു ഗുരുവിനെ സ്വീകരിച്ച്, കൃഷ്ണനെ ഭഗവാനായിട്ട് സ്വീകരിച്ച് വിശ്വസിച്ച് അവർ ഭഗവാന്റെ നാമം ജപിക്കാൻ ആരംഭിച്ചുവെങ്കിൽ പിന്നീട് ഒന്നും തന്നെ നോക്കേണ്ടതായിട്ടില്ല. അവർ ബ്രാഹ്മണ ജന്മത്തിലേക്ക് ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് രൂപഗോസ്വാമിയും പറയുന്നത് ഭക്തിരസാമൃത സിന്ധുവിൽ. അതുപോലെ തന്നെ ഇവിടെ ദേവഹൂതി പറയുന്നു, നായ്മാംസം ഭക്ഷിക്കുന്നവരുടെ കുടുംബത്തിൽ പിറന്നവനാണെങ്കിൽ പോലും ആ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള കൃഷ്ണനെ വിശ്വസിക്കാനും അദ്ദേഹത്തെ സ്വീകരിക്കാനും അദ്ദേഹത്തിന്റെ നാമം ജപിക്കാനും ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹത്തിന് വളരെ പെട്ടെന്ന് തന്നെ ബ്രാഹ്മണീയ ആ യോഗ്യതയിലേക്ക് അദ്ദേഹം ഉയരുന്നു. അദ്ദേഹത്തിന് യജ്ഞങ്ങളും വൈദിക യജ്ഞങ്ങൾ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്. കാരണം ബ്രാഹ്മണനായി അദ്ദേഹം ഭഗവാന്റെ നാമം ജപിക്കാൻ വിശ്വാസത്തോടുകൂടി, ഭഗവാനോടുള്ള ആ പൂർണ്ണമായിട്ടുള്ള വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ നാമം ജപിക്കാൻ അദ്ദേഹം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അദ്ദേഹം ബ്രാഹ്മണനായി പിന്നെ ഒന്നും തന്നെ നോക്കാനില്ല. അദ്ദേഹത്തിന് യജ്ഞങ്ങളെല്ലാം ചെയ്യാനുള്ള അവകാശമുണ്ട്. കാരണം ആ ഭഗവാന്റെ നാമം അത്ര എളുപ്പത്തിൽ ഒരാൾക്ക് പറയുവാൻ സാധ്യമല്ല എന്നത് തന്നെ. അനേക ജന്മങ്ങളിലെ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് വേണം ഏ ദ്വന്ദ്മോഹ നിർമുക്ത ഭജന്തി മാം അനന്യഭാഗ് എന്ന് ഭഗവാൻ പറഞ്ഞിരിക്കുന്നു. അതായത് പാപകർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം തീർന്നു കഴിഞ്ഞാൽ മാത്രമേ ഒരാൾക്ക് ഭഗവാന്റെ നാമം ഉച്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. അനേക ജന്മങ്ങളിലെ പുണ്യകർമ്മത്തിന്റെ ഫലമായിട്ട് ഒരാളുടെ പാപകർമ്മങ്ങളെല്ലാം തന്നെ ഇല്ലാതായാൽ മാത്രമേ അദ്ദേഹത്തിന് ഭഗവാന്റെ നാമം ജപിക്കുവാനും ഭക്തിയുത സേവനങ്ങൾ ചെയ്യാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരാൾ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പിന്നെ ഉപാധി വിധേയമായിട്ട് നീ പൂർവാശ്രമത്തിൽ മാംസം ഭക്ഷിച്ചിരുന്നവനായിരുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചിരുന്നവനായിരുന്നു, അതുകൊണ്ട് നിനക്ക് ഈ വേദങ്ങൾ യജ്ഞങ്ങളൊന്നും ചെയ്യാൻ സാധ്യമല്ല, അങ്ങനെയൊന്നും പറയാനില്ല. കാരണം യോഗ്യനാണ് അദ്ദേഹം, ഭക്തനാകാൻ യോഗ്യനാണ്, ഭക്തനായി കഴിഞ്ഞിരിക്കുന്നു എന്നർത്ഥം. അപ്പോൾ പാപകർമ്മത്തിന്റെ ഫലങ്ങൾ ഇപ്പോഴും ശേഷിക്കുന്നവർക്ക് ഒരിക്കലും ഭഗവാന്റെ നാമം ജപിക്കാനോ ഭഗവാനെ വിശ്വസിക്കാനോ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗമോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. പിന്നെയോ ഭഗവാന്റെ കരുണ മൂലം ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം അദ്ദേഹത്തിന് ലഭിച്ചാൽ അത് ഒരു അദൃഷ്ടമാണ്, അല്ലെങ്കിൽ അതൊരു ലക്കാണ്. കാരണം ഭഗവാന്റെ ഭക്തന്മാരുമായിട്ടുള്ള സത്സംഗം എത്ര വലിയ പാപകർമ്മങ്ങൾ ചെയ്ത ഒരാളെയും പരിശുദ്ധനാക്കാനായിട്ട് പോന്നതാണ് എന്ന് മനസ്സിലാക്കണം. അപ്പോൾ പാശ്ചാത്യ നാടുകളിൽ ഉണ്ടായിരുന്നവർക്ക്, പ്രഭുപാദരുടെ ശിഷ്യന്മാരായിട്ട് വന്നവർക്ക്, അവർക്ക് പ്രഭുപാദർ അഹൈതുകമായിട്ടുള്ള കരുണ കൊടുക്കുകയാണ് ചെയ്തത്. അവർക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ ഇല്ലയോ ഒന്നും തന്നെ പ്രഭുപാദ നോക്കിയില്ല. പിന്നെയോ പ്രഭുപാദരുടെ ഗുരു ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ പ്രഭുപാദർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു, പാശ്ചാത്യ നാടുകളിൽ പോയിട്ട് പ്രചാരം നടത്തണം എന്ന്. ആ ഒരേ ഒരു വാക്കിന് വില കൊടുത്തുകൊണ്ടാണ് അദ്ദേഹം പാശ്ചാത്യ നാടുകളിൽ പോയത്. അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്,
ഇവിടെ മത്സ്യമാംസാദികൾ ഭക്ഷിക്കുന്നവരും പിന്നെ മദ്യവും ലഹരി പദാർത്ഥങ്ങളും എല്ലാം ഉപയോഗിക്കുന്നവരെ ഞാൻ എങ്ങനെ കൺവേർട്ട് ചെയ്ത് ഭക്തിയിലേക്ക് കൊണ്ടുവരും? അദ്ദേഹത്തിന് തന്നെ അത് സംശയമുണ്ടായിരുന്നു. എങ്കിലും ആ ഗുരു, അദ്ദേഹത്തോടൊപ്പമുണ്ട്. അദ്ദേഹത്തിന്റെ ശക്തി പ്രഭുപാദർക്ക് ശക്തി നൽകുന്നു എന്നുള്ള ആ ഒരു ഉറപ്പിന്മേൽ, ഭഗവാന്റെ കരുണ തന്നിൽ എപ്പോഴും ഉണ്ടാകുമെന്നുള്ള ഉറപ്പിന്മേലാണ് പ്രഭുപാദ പോയത്. അദ്ദേഹം അങ്ങനെ അവിടെയുള്ളവരുടെ പാസ്റ്റ് ഡീഡ്സ്, അവരുടെ പൂർവ ആശ്രമത്തിലെ കുറിച്ചോ ഒന്നും തന്നെ അദ്ദേഹം നോക്കാൻ പോയിട്ടില്ല. ആരെല്ലാം പ്രഭുപാദരെ സമീപിക്കുന്നു, പ്രഭുപാദരിൽ വിശ്വസിക്കുന്നു, കൃഷ്ണനിൽ വിശ്വസിക്കുന്നു, കൃഷ്ണന്റെ നാമം ജപിക്കാൻ തയ്യാറാണ്, അദ്ദേഹം അവർക്കെല്ലാം തന്നെ ദീക്ഷ കൊടുക്കുന്നു. കാരണം ഇവിടെ പറഞ്ഞിരിക്കുന്നു, അങ്ങനെ ഒരിക്കൽ ഭഗവാന്റെ ദിവ്യനാമം ഉരുവിടാൻ തയ്യാറായാൽ അദ്ദേഹത്തെ പറ്റി കീർത്തിക്കുകയോ അദ്ദേഹത്തിന്റെ ലീലകൾ ശ്രവിക്കുകയോ അദ്ദേഹത്തിന് പ്രണാമങ്ങൾ അർപ്പിക്കുകയോ അദ്ദേഹത്തെ സ്മരിക്കുകയെങ്കിലുമോ ചെയ്യുന്ന പക്ഷം അവർക്ക് ബ്രാഹ്മണരായിട്ട് ഉയരാനായിട്ട് സാധിക്കുന്നു. അത്രമാത്രം ചെയ്താൽ മതി എന്നാണ് ദേവഹൂതി പറയുന്നത്. അപ്പോൾ അങ്ങനെ ഭഗവാന്റെ നാമജപം എന്നുള്ളത് അത്രമാത്രം ശക്തമാണ്. അതിന് ആ നാമജപത്തിന് എത്ര പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും അതെല്ലാം നൊടിയിടയിൽ ഇല്ലാതാക്കുവാനുള്ള ശക്തിയുണ്ട്. അങ്ങനെ ആ ശക്തി മൂലം നമുക്ക് വളരെ പെട്ടെന്ന് ഉയരാനായിട്ട്, ആത്മീയമായിട്ട് ഉയരാൻ സാധിക്കും. പക്ഷേ നമ്മൾ തെറ്റുകൂടാതെ, അപരാധങ്ങളൊന്നും കൂടാതെ തന്നെ നാമജപം ചെയ്യേണ്ടതാണ്. അഹോബദ ശുഭചോദോഗരീയാൻ യജ്ജിഹ്വാഗ്രേ വർത്തതേ നാമതുഭ്യം തേ പുസ്തവസ്തേ ജുഹുവസ്നുരാര്യ ബ്രഹ്മാനുചൂർണാമഘൃണന്തിയേതേ. ഓ, ആരുടെ നാവുകളാണോ അങ്ങയുടെ ദിവ്യ നാമം ജപിക്കുന്നത് അവർ എത്ര മഹത്വമുള്ളവരാണ്. നായ്മാംസം ഭക്ഷിക്കുന്നവരുടെ കുടുംബങ്ങളിൽ ജനിച്ചവരായാൽ പോലും അവർ ആരാധ്യാർഹരാകുന്നു. അങ്ങയുടെ ഭഗവത് പദത്തിന്റെ ദിവ്യനാമം കീർത്തിക്കുന്ന വ്യക്തികൾ എല്ലാവിധ തപസ്സുകളും അഗ്നിയാഗങ്ങളും അനുഷ്ഠിച്ചവരും ആര്യന്മാരുടെ സത്സ്വഭാവങ്ങൾ ആർജിച്ചവരുമാണ്. അങ്ങയുടെ ഭഗവത് പദത്തിന്റെ ദിവ്യനാമങ്ങൾ കീർത്തിക്കുന്നവരായി തീരുവാൻ അവർ തീർത്ഥകേന്ദ്രങ്ങളിലെ പുണ്യനദികളിൽ സ്നാനം ചെയ്യുകയും വേദങ്ങൾ അഭ്യസിക്കുകയും വേണ്ടതെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ മുൻ ജന്മങ്ങളിൽ അവർ അതെല്ലാം ചെയ്തിട്ടുണ്ടാകണം. അതുകൊണ്ടാകണം അവർക്ക് ഇപ്പോൾ ഈ ജന്മത്തിൽ ഭഗവാനെ ആശ്രയിക്കുവാനായിട്ട് സാധിക്കുന്നത് എന്നാണ് ദേവഹൂതി ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നു, എങ്ങനെയാണ് സാധാരണ ജനങ്ങൾ ആശ്ചര്യപ്പെട്ടേക്കാം. അതായത് ഭഗവാന്റെ നാമം ജപിക്കുന്നു എന്നതുകൊണ്ട് മാത്രം ഒരാൾക്ക് എങ്ങനെയാണ് ബ്രാഹ്മണനായിട്ട് ഉയരാൻ സാധിക്കുക എന്ന്. കാരണം ഇസ്കോണിലെ പ്രഭുപാദ പാശ്ചാത്യ നാടുകളിൽ നിന്ന് ആദ്യമായിട്ട് തന്റെ പാശ്ചാത്യ ശിഷ്യന്മാരെയും കൊണ്ട് ഇന്ത്യയിലേക്ക് വന്നപ്പോൾ അങ്ങനെയെല്ലാം എല്ലാവരും സംശയിച്ചിരുന്നു. കാരണം ഇവരെല്ലാവരും അവിടെ മാംസവും മദ്യവും എല്ലാം ഭക്ഷിച്ചു കൊണ്ടിരുന്നവരാണ്. അവർ ഇവിടെ വന്നപ്പോൾ യജ്ഞങ്ങൾ ചെയ്യുന്നു, പൂജകൾ, ഭഗവാന്റെ ആരത്തികളെല്ലാം ചെയ്യുന്നു, പൂണൂലിട്ടിരിക്കുന്നു. ഇതെല്ലാം കണ്ടപ്പോൾ അവർക്ക് ആശ്ചര്യമായി. ഇവർക്കെല്ലാം ഇതെല്ലാം എങ്ങനെ സാധ്യമായി? ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ട് മാത്രം ഇവർ തലയെല്ലാം ഷേവ് ചെയ്ത് പൂണൂലിട്ട് വെറും മുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് അവർ ഭഗവാന്റെ ആരതി ചെയ്യുക, കൃത്യമായിട്ട് ഭംഗിയായിട്ട് ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു, ഭഗവത്ഗീത, ഭാഗവതം മുതലായവ പ്രഭാഷണങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം എങ്ങനെ സാധിച്ചു? അവർക്ക് എങ്ങനെ ആ ദുസ്വഭാവങ്ങളെല്ലാം ഇല്ലാതാക്കിയിട്ട് പരിശുദ്ധരാകാൻ സാധിച്ചു? വെറും നാമജപം, ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചത് കൊണ്ട് മാത്രം ഇതെല്ലാം സാധ്യമായോ എന്ന് എല്ലാവരും ആശ്ചര്യപ്പെടും. വാസ്തവത്തിൽ ഇവിടെ ദേവഹൂതി മാത പറയുന്നു, സാധ്യമാകുന്നു. കാരണം ഭഗവാന്റെ നാമം ജപിക്കുന്നവർ അത്രമാത്രം മഹത്വമുള്ളവരാണ് എന്നാണ് ദേവഹൂതി പറയുന്നത്. കാരണം അവർ ഏത് കുടുംബത്തിൽ ജനിച്ചവരായിക്കോട്ടെ, ഏത് അധപ്പതിച്ച കുടുംബത്തിൽ ജനിച്ചവരാണെങ്കിലും വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ അവർക്ക് പരിശുദ്ധരാകാൻ സാധിക്കും എന്ന് ഇവിടെ ദേവഹൂതി പറയുന്നു. കാരണം എന്താണ്? പ്രഭുപാദ ഇവിടെ പറയുന്നത് ഭഗവാന്റെ നാമം ജപിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ഭഗവാനെ സന്തോഷിപ്പിക്കുവാനായിട്ടാണ്. അല്ലാതെ നമ്മളുടെ ഏതെങ്കിലും സ്വാർത്ഥമായിട്ടുള്ള ആഗ്രഹം തീർക്കാനല്ല നമ്മൾ ഭഗവാന്റെ നാമം ജപിക്കുന്നത്. പിന്നെയോ ഭഗവാന്റെ നാമം ജപിക്കുന്നത് ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ. അതൊരു സേവയാണ്. ശ്രവണം കീർത്തനം എന്നുള്ളത് സേവയാണ്. ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നതും ഭഗവാനോട് വേണ്ടി ചെയ്യുന്ന സേവയാണ്, ഭഗവാനെ സന്തോഷിപ്പിക്കുവാൻ. കാരണം ഇപ്പോൾ നമ്മുടെ ഭൗതിക പ്രപഞ്ചത്തിൽ തന്നെ നോക്കിക്കൊള്ളുക. ഒരു വലിയ ആൾ, നമ്മുടെ സമൂഹത്തിൽ ഒരു വലിയ പാണ്ഡിത്യമുള്ള ആൾ, ഇല്ലെങ്കിൽ വളരെയധികം ഐശ്വര്യമുള്ള ആൾ എല്ലാം ഉണ്ടെങ്കിൽ അയാളെ കുറിച്ച് ആരെങ്കിലും പുകഴ്ത്തി പറയുകയാണെങ്കിൽ അയാൾക്കത് വളരെ സന്തോഷമായിട്ട് തോന്നുന്നു. അതുപോലെ തന്നെ ഭഗവാനെ കുറിച്ച് പുകഴ്ത്തി പറയുന്നത്, ഭഗവാന്റെ ലീലകളെ വർണ്ണിക്കുന്നത്, അതെല്ലാം തന്നെ ഭഗവാന് വളരെയധികം സന്തോഷം ഉളവാക്കുന്നു. കാരണം നമ്മൾ ഭഗവാന്റെ അംശമായതുകൊണ്ട് അദ്ദേഹത്തെ സേവിക്കേണ്ടവരാണ്. അപ്പോൾ ഭഗവാനെ നമ്മൾ ശ്രദ്ധിക്കുന്നു, ഭഗവാനെ നമ്മൾ ആരാധിക്കുന്നു, ഭഗവാന്റെ സേവകൾ ചെയ്യുന്നു എന്നറിയുമ്പോൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ വന്നിട്ട് ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞ് നമ്മൾ ഭഗവാന്റെ സേവനം ചെയ്യുന്നു എന്ന് പറയുമ്പോൾ അത് അദ്ദേഹത്തിന് വളരെയധികം സന്തോഷം ഉളവാക്കുന്നു. അപ്പോൾ ഭഗവാന് സന്തോഷം ഉളവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കർമ്മങ്ങളെല്ലാം ചെയ്യുന്നത്, ഈ സേവകളെല്ലാം ചെയ്യുന്നത്. അതുമൂലം എന്ത് സംഭവിക്കുന്നു? നമ്മുടെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടല്ല എന്നാകുമ്പോൾ, സ്വയം പരിശുദ്ധനായ ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ചെയ്യുമ്പോൾ ആ കർമ്മങ്ങളെല്ലാം നമ്മളെയും പരിശുദ്ധമാക്കുകയാണ് ചെയ്യുന്നത്. അതാണ് അതിന് പുറകിലെ സയൻസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയുള്ള മെന്റാലിറ്റി, അതായത് പരിശുദ്ധമായിട്ടുള്ള ചിന്ത, ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കാം, ഭഗവാന്റെ നിരന്തരം കീർത്തനങ്ങൾ ചൊല്ലാം, സദാസമയവും ഭഗവാനെ സ്മരിക്കാൻ ശ്രമിക്കാം, ഭഗവാന്റെ ആരാധനകൾ ചെയ്യാം എന്നെല്ലാമുള്ള നമ്മുടെ പരിശുദ്ധമായിട്ടുള്ള ആ തിങ്കിങ് എന്ത് ചെയ്യുന്നു? അത് നമ്മളെ പരിശുദ്ധമാക്കുന്നു എന്നാണ് ഇവിടെ പ്രഭുപാദ കൊടുത്തിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം എന്താണ് പരിശുദ്ധമാകുന്നതോടുകൂടി എന്ത് സംഭവിക്കുന്നു? മറ്റുള്ളവരെയും പരിശുദ്ധമാക്കാനുള്ള ശക്തി ഒരാൾക്ക് ഉണ്ടാകുന്നു. എങ്ങനെയാണ്? ഹരിദാസ് ഠാക്കൂർ അദ്ദേഹം നാമജപം മാത്രമാണ് ചെയ്തുകൊണ്ടിരുന്നത്. 3 ലക്ഷത്തോളം നാമജപം ചെയ്യുന്നു ഭഗവാനെ സന്തോഷിപ്പിക്കാൻ. അങ്ങനെയുള്ള ഹരിദാസ് ഠാക്കൂറിന് ഒരു വലിയ വേശ്യയെ പോലും, മനസ്സിൽ മുഴുവനും കളങ്കമുള്ള ഒരു വേശ്യയെ വെറും 3 ദിവസം കൊണ്ട് പരിശുദ്ധമാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു. കാരണം ആ നാമജപത്തിന്റെ ബലം മൂലം അദ്ദേഹം സ്വയം പരിശുദ്ധനായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിന് മറ്റുള്ളവരെയും പരിശുദ്ധമാക്കാനുള്ള കഴിവുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ദേവഹൂതി പറയുന്നത്, അങ്ങയുടെ ഭഗവത് പദത്തിന്റെ ദിവ്യനാമങ്ങൾ കീർത്തിക്കുന്നവരായി തീരുവാൻ അവർ തീർത്ഥകേന്ദ്രങ്ങളിലെ പുണ്യനദികളിൽ സ്നാനം ചെയ്യുകയും വേദങ്ങൾ അഭ്യസിക്കുകയും വേണ്ടതെല്ലാം പൂർത്തീകരിക്കുകയും ചെയ്തിരുന്നു. ചിലപ്പോൾ മുൻ ജന്മങ്ങളിൽ ഇതെല്ലാം ചെയ്ത് അവർ പുണ്യങ്ങൾ സമ്പാദിച്ചിരിക്കും. അതുകൊണ്ടായിരിക്കും അവർക്ക് ഈ ജന്മത്തിൽ അങ്ങയുടെ നാമം ജപിക്കുവാനുള്ള അവസരം ഉണ്ടായിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പോൾ ഹരിദാസ് ഠാക്കൂർ ഒരു മുസ്ലിം ഫാമിലിയിൽ ജനിച്ച ആളാണെങ്കിൽ കൂടെ അദ്ദേഹത്തിന് ഭഗവാന്റെ നാമം അപരാധങ്ങളൊന്നും ഇല്ലാതെ ജപിച്ചുകൊണ്ട് വന്നതുകൊണ്ട് അദ്ദേഹത്തിന് ആ ഒരു പവർ കിട്ടിയിരിക്കുന്നു. മറ്റുള്ളവരെയും പരിശുദ്ധീകരിക്കാനുള്ള ശക്തി അദ്ദേഹത്തിന് ഉണ്ടായി എന്നാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദ അങ്ങനെ പറയുന്നു. ഇവിടെ ജുഹുവുഹു എന്നുള്ള പേര് കൊടുത്തിട്ടുണ്ട്. തേപുസ്തപസ്തേ ജുഹുവുസ് സനുര്യാര്യ എന്ന്. അതിന് പ്രഭുപാദ ഇവിടെ അർത്ഥം പറയുന്നത്, നാമം ജപിക്കാൻ അവർക്ക് സാധിക്കുന്നത് എന്തുകൊണ്ടാണ്? അവർ മുൻ ജന്മങ്ങളിലോ എപ്പോഴെങ്കിലും അതിന് തക്കവണ്ണം ഈ നാമം ജപിക്കാനുള്ള ആ ഒരു യോഗ്യത വരാനായിട്ട് പുണ്യകർമ്മങ്ങൾ ചെയ്തിരിക്കാം. അതാണ് ഇവിടെ പറയുന്നത്. സസ്നുഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരുപാട് തീർത്ഥ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്തിരിക്കാം. അതുകൊണ്ടാണ് അവർക്ക് നാമം ജപിക്കാനുള്ള യോഗ്യത വന്നിരിക്കുന്നത്. ആര്യഹ, അവരെ ആര്യന്മാർ എന്ന് വിളിക്കുന്നു. കാരണം എന്താണ്? അവർ അവരുടെ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം തീർത്തിരിക്കുന്നു. അവർക്ക് ഇനി ഭഗവാന്റെ സേവനങ്ങൾ ചെയ്ത് പരിശുദ്ധരാകാനായിട്ട്
അതിന് വേണ്ടിയിട്ട് അവർ പ്രിപ്പയർ ചെയ്യുകയാണ്. അങ്ങനെയുള്ളവരെയാണ് ആര്യൻ എന്ന് വിളിക്കുന്നത്. അതായത് താൻ ഭഗവത് അംശമായ ആത്മാവാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് ആത്മീയ കാര്യങ്ങളിലൂടെ പ്രവർത്തിക്കുന്നവരെ ആര്യന്മാർ എന്ന് വിളിക്കുന്നു. ആ ഒരു ഉന്നതമായ പൊസിഷനിലേക്ക് എത്തിയവരാണ് ആര്യന്മാർ. താൻ ശരീരമാണ് എന്നുള്ള അവബോധത്തിൽ നിൽക്കുന്നവരെ അല്ല ആര്യന്മാർ എന്ന് പറയുന്നത്. പിന്നെയോ ആര്യൻ സിവിലൈസേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാരതത്തിൽ ഉണ്ടായിരുന്നവർ, മുൻകാലങ്ങളിലെല്ലാം ഉണ്ടായിരുന്നവർ തങ്ങളെ കുറിച്ച് അറിവുള്ളവരായിരുന്നു. നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്നുള്ള അറിവുള്ളവരും ഭഗവാനാണ് എല്ലാത്തിന്റെയും കേന്ദ്ര ബിന്ദു എന്ന് മനസ്സിലാക്കിയവരുമായിരുന്നു. അങ്ങനെയുള്ള ഉന്നതമായ അറിവുള്ളവരെ ആര്യന്മാർ എന്ന് വിളിക്കുന്നു. ആ ഒരു സിവിലൈസേഷൻ, ഉന്നതമായിട്ടുള്ള ആത്മീയ കൾച്ചർ ഉള്ളവരെ എന്നാണ് ആര്യന്മാർ എന്ന് വിളിക്കുന്നത് എന്ന് ഇവിടെ പറയുന്നത്. അപ്പോൾ അർജുനനെയും ഭഗവാൻ ഭഗവത്ഗീതയിൽ അനാര്യനെ പോലെ നീ സംസാരിക്കുന്നല്ലോ എന്ന് പറഞ്ഞാൽ ശരീരബോധത്തിലാണല്ലോ നീ സംസാരിക്കുന്നത്, ആര്യന്മാർ ഇങ്ങനെ സംസാരിക്കില്ല എന്ന് ഭഗവാൻ അർജുനനെ ശാസിക്കുന്നുണ്ട്. ഗൃണന്തി എന്നുള്ള വാക്ക് വാക്കിന്റെ അർത്ഥമായിട്ട് ഇവിടെ പറയുന്നത് അവർ ഓൾറെഡി യജ്ഞങ്ങളെല്ലാം ചെയ്ത് പരിശുദ്ധരായവരാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്ന് ഇവിടെ പറയുന്നു. അതായത് ഇവിടെ പ്രഭുപാദ ഉദാഹരണം കൊടുത്തിരിക്കുന്നു. ഒരു ജഡ്ജ് ഒരു ഏതെങ്കിലും ഒരു കേസിന് തീർപ്പ് കൽപ്പിക്കാനായിട്ട് വിധിക്കപ്പെട്ട ഒരു ജഡ്ജ്, അതായത് തീരുമാനം കൽപ്പിക്കാനായിട്ട് ചുമതലപ്പെടുത്തിയിട്ടുള്ള ഒരു ജഡ്ജ്, അദ്ദേഹത്തിനെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യില്ല. കാരണം അദ്ദേഹം ഒരു ജഡ്ജിയാകാനുള്ള എല്ലാ പരീക്ഷകളെല്ലാം പാസ്സായിട്ട് അദ്ദേഹം ആ സ്ഥാനത്തേക്ക് എത്തിയത് എന്ന് മനസ്സിലാക്കാം. അതുപോലെ ഒരാൾ ഭഗവാന്റെ നാമം ജപിക്കാനായിട്ട് ഒരാൾക്ക് സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അയാൾ അതിനുള്ള യോഗ്യതകളെല്ലാം നേടിയിരിക്കുന്നു. എന്തൊക്കെയാണ് യോഗ്യതകൾ? ആ നാമം ജപിക്കാൻ ഒരാൾക്ക് സാധിക്കണമെങ്കിൽ അയാളുടെ പാപകർമ്മങ്ങളെല്ലാം ഇല്ലാതായിരിക്കണം. അതിനു വേണ്ടിയിട്ട് അയാൾ ഒരുപാട് പുണ്യകർമ്മങ്ങൾ ചെയ്തിരിക്കണം. ചിലപ്പോൾ ഒരുപാട് തീർത്ഥസ്ഥാനങ്ങളിൽ യാത്ര ചെയ്തിരിക്കാം. അങ്ങനെ ഒരുപാട് യജ്ഞങ്ങൾ ചെയ്തിരിക്കാം. അതെല്ലാം നമ്മൾ ഊഹിച്ചെടുത്തോളണം. കാരണം ഭഗവാന്റെ നാമം ജപിക്കാൻ അങ്ങനെ എല്ലാവർക്കും സാധ്യമല്ല എന്ന് ഇവിടെ ദേവഹൂതി പറഞ്ഞിരിക്കുന്നു. തം ത്വാമഹം ബ്രഹ്മ പരം പുമാംസം പ്രത്യക് സ്രോതസ്യാത്മനി സംവിഭാവ്യം സ്വചേജസാ ധ്വസ്ത ഗുണപ്രവാഹം വന്ദേ വിഷ്ണും കപിലം വേദഗർഭം. ഞാൻ വിശ്വസിക്കുന്നു എന്റെ ഭഗവാനെ കപിലൻ എന്ന നാമത്തിൽ അങ്ങ് ഭഗവാൻ വിഷ്ണു തന്നെയാകുന്നു. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനും പരബ്രഹ്മവും അങ്ങയുടെ കാരുണ്യത്താൽ മാത്രമേ ഭൗതിക പ്രകൃതിയുടെ കുരുക്കുകളിൽ നിന്ന് മോചിതരാകാൻ കഴിയുകയുള്ളൂ എന്നതിനാൽ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് മുക്തരായ മുനിമാരും സന്യാസിമാരും അങ്ങയെ ധ്യാനിക്കുന്നു. സംഹാരത്തിന്റെ കാലത്ത് സകല വേദങ്ങളും അങ്ങയിൽ മാത്രം നിലനിൽക്കുന്നു എന്നാണ് ഇവിടെ ദേവഹൂതി തന്റെ പ്രാർത്ഥന അവസാനിപ്പിച്ചുകൊണ്ട് പറയുന്നത്. അതായത് അങ്ങ് വിഷ്ണു തന്നെയാണ് എന്നാണ്. കപിലൻ എന്ന നാമധേയത്തിൽ ഭഗവാൻ വിഷ്ണു തന്നെയാണ് എന്റെ മകനായിട്ട് അവതരിച്ചിരിക്കുന്നത് എന്ന് ദേവഹൂതി തീർപ്പ് കൽപ്പിക്കുന്നു. കാരണം എന്താണ്? കാരണം ഭഗവാൻ ജനിക്കുന്നതിന് മുന്നേ കർദമമുനി പറഞ്ഞിട്ടുണ്ട്. കർദമമുനിക്ക് വിഷ്ണു ദർശനം കൊടുത്ത് അനുഗ്രഹിച്ചിട്ടുണ്ട്, അങ്ങയുടെ മകനായിട്ട് ഞാൻ അവതരിക്കുന്നതാണ്. കൂടാതെ കർദമമുനി ദേവഹൂതിയോടും പറഞ്ഞിരിക്കുന്നു, ഭഗവാൻ സ്വയം നിനക്ക് പുത്രനായിട്ട് വരും, എന്നിട്ട് നിനക്ക് ഉപദേശങ്ങൾ തരും. അപ്പോൾ ഭഗവാന്റെ ഉപദേശങ്ങളെല്ലാം കേട്ട് ദേവഹൂതി സ്വയം വിലയിരുത്തുന്നു, അങ്ങ് ഭഗവാൻ വിഷ്ണു തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഭഗവാൻ വിഷ്ണുവിന്റെ എന്തൊക്കെ ഗുണങ്ങളാണ് ദേവഹൂതി പറയുന്നത്? ഭഗവാന്റെ കാരുണ്യത്താൽ മാത്രമേ ഭൗതിക പ്രകൃതിയുടെ കുരുക്കുകളിൽ നിന്ന് മോചിതരാകാൻ കഴിയുകയുള്ളൂ. ദേവഹൂതി പറയുന്നു, അങ്ങയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ, അങ്ങയുടെ കരുണയാൽ മാത്രമേ ഒരു ജീവാത്മാവിനും ഇവിടെ നിന്നുള്ള മോചനം സാധ്യമാകുകയുള്ളൂ. ഭഗവാന്റെ കരുണയില്ലാതെ ഒന്നും തന്നെ നടക്കുന്നില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ സാധനകളും ചെയ്ത് പരിശുദ്ധരാകാൻ പ്രയത്നിക്കാം എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെയോ നമ്മുടെ പ്രയത്നത്തിന് ഫലം നൽകുന്നത് ഭഗവാനാണ്.
അദ്ദേഹത്തിന്റെ കരുണയാൽ മാത്രമേ നമുക്ക് ആധ്യാത്മിക ജ്ഞാനം കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഭഗവത്ഗീത 10ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ തന്നെ പറയുന്നുണ്ട്, തേഷാം ദ്വന്ദ്ഗതം പാപം ജനാനാം പുണ്യകർമ്മണാം തേ ദ്വന്ദ്മോഹ നിർമുക്തേ ഭജന്തേ മാം ദൃഢവ്രതാഃ. അത് 7ാമത്തെ അധ്യായത്തിലാണ് പറയുന്നത്. 10ാമത്തെ അധ്യായത്തിലും ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ബുദ്ധിയോഗം ദദാമ്യഹം എന്ന് ഭഗവാൻ പറയുന്നു. അതായത് ആരാണോ ഭഗവാനെ ആരാധിക്കാനായിട്ട്, ഭഗവാനെ സേവിക്കാനായിട്ട് പ്രയത്നിക്കുന്നത്, അവർക്ക് വേണ്ടുന്നതായിട്ടുള്ള ബുദ്ധിയോഗം ഭഗവാൻ തന്നെ സ്വയം നൽകുന്നു. അപ്പോൾ ഭഗവാന്റെ കരുണയാൽ മാത്രമേ ഈ ഭൗതിക പ്രകൃതിയുടെ കുരുക്കിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് നമുക്ക് മോചിതരാകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പ്രയത്നിക്കുക, ഗുരുവിന്റെ നിർദ്ദേശങ്ങൾ അതേപടി പാലിക്കുക. പക്ഷെ അവസാനം അവാർഡ് നമുക്ക് അനുഗ്രഹം നൽകേണ്ടത് ഭഗവാന്റെ അനുഗ്രഹത്താൽ മാത്രമേ ഇതെല്ലാം നടക്കുകയുള്ളൂ എന്ന് ദേവഹൂതി പറയുന്നു. എന്നതിനാൽ മനസ്സിന്റെയും ഇന്ദ്രിയങ്ങളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് മുക്തരായ മുനിമാരും സന്യാസിമാരും അങ്ങയെ ധ്യാനിക്കുന്നു. കാരണം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് അവർക്ക് ഇതിനെല്ലാം സാധിച്ചു എന്ന് മനസ്സിലാക്കി അവർ ഭഗവാനെ ധ്യാനിക്കുന്നു എന്നാണ് ഇവിടെ ദേവഹൂതി പറയുന്നത്. അപ്പോൾ അഷ്ടാംഗ യോഗയുടെ കാര്യമാണ് പ്രഭുപാദ ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതായത് അഷ്ടാംഗ യോഗയിൽ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാന ആൻഡ് സമാധി. ആ പ്രത്യാഹാരം എന്നുള്ള സമയത്ത്, പ്രത്യാഹാരം എന്നുള്ള നിലയിൽ ആ യോഗിയുടെ എല്ലാ ഇന്ദ്രിയങ്ങളും മനസ്സും എല്ലാം പരിശുദ്ധമാകുന്നു. ആ അവസ്ഥയ്ക്കാണ് പ്രത്യാഹാര എന്ന് പറയുന്നത്. യോഗാഭ്യാസങ്ങൾ ചെയ്ത്, യോഗ ആസനങ്ങൾ പരിശീലിച്ച്, പ്രാണായാമം പരിശീലിച്ച് യോഗി തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും എല്ലാം നിയന്ത്രിക്കുന്നു. അതിനുശേഷം യോഗി എന്ത് ചെയ്യുന്നു? ധാരണ, ധ്യാന എന്നുള്ള പ്രക്രിയയിലൂടെ ഹൃദയത്തിൽ ആ പരമാത്മാവിനെ ആരാധിക്കാനായിട്ട്, ധ്യാനിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. അതിനെക്കുറിച്ചാണ് ഇവിടെ ദേവഹൂതി പറയുന്നത്. കാരണം ആ സമയത്തെല്ലാം അഷ്ടാംഗ യോഗമാണ് പ്രാധാന്യത്തിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ അഷ്ടാംഗ യോഗയിൽ യോഗാഭ്യാസങ്ങളും പ്രാണായാമവും ചെയ്ത് ഇന്ദ്രിയങ്ങളും മനസ്സും പരിശുദ്ധമായാൽ പിന്നീട് ആ യോഗി ഏകാന്ത സ്ഥലത്ത് പോയിട്ടിരുന്ന്, വിജന സ്ഥലത്ത് ഏകാന്തമായ ദിക്കിൽ ഇരുന്നു കൊണ്ട് ഭഗവാനെ ധ്യാനിക്കുകയാണ്. അതാണ് ഇവിടെ ദേവഹൂതി ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം പറയും, സംഹാരത്തിന്റെ കാലത്ത് സകല വേദങ്ങളും അങ്ങയിൽ മാത്രം നിലനിൽക്കുന്നു. അതായത് സംഹാരം, ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിയുടെ സംഹാരം ആരംഭിക്കുമ്പോൾ എല്ലാം തന്നെ തിരിച്ച് ഭഗവാനിൽ പോയിട്ട് ചേരുകയും ചെയ്യുന്നു. പിന്നീട് ആ വേദങ്ങളെല്ലാം ഭഗവാനിൽ പോയി ചേർന്നു എന്ന് പറഞ്ഞാൽ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ നിന്ന് ആ വേദങ്ങളെല്ലാം അപ്രത്യക്ഷമായി പിന്നീട് ഭഗവാനിലാണ് അതുള്ളത്. പിന്നീട് അടുത്ത സൃഷ്ടി ആരംഭിക്കുമ്പോൾ ആ വേദങ്ങളെല്ലാം ഉപദേശിക്കുന്നതും ഭഗവാൻ തന്നെ. അതാണ് ഭഗവാന്റെ പരമ്പര എന്ന് പറയുന്നത്. ഭഗവാനിൽ നിന്ന് ഉത്ഭവിക്കുന്ന പരമ്പരകൾ. കാരണം ഭഗവാനിലാണ് എല്ലാ ജ്ഞാനവും ഉൾക്കൊള്ളുന്നത്. സംഹാര സമയത്ത് എല്ലാ ജ്ഞാനവും, ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ അറിവും ഭഗവാനിൽ പോയി ചേരുന്നു. എങ്ങനെയാണോ ജീവാത്മാക്കളെല്ലാം ഭഗവാനിൽ പോയി ലയിക്കുന്നത്, അതുപോലെ ഈ പ്രപഞ്ചത്തിൽ ഭഗവാനിൽ നിന്ന് ഉത്ഭവിച്ച എല്ലാ വസ്തുക്കളും, അതിൽ ജ്ഞാനവും ഉൾപ്പെടുന്നു, വേദങ്ങളും ഉൾപ്പെടുന്നു, എല്ലാം ഉൾപ്പെടുന്നു. അതെല്ലാം തന്നെ ഭഗവാനിൽ പോയി ചേരുന്നു. പിന്നീട് അടുത്ത സൃഷ്ടി ആരംഭിക്കുമ്പോൾ ഭഗവാനിൽ നിന്ന് അത് ഉത്ഭവിക്കുന്നു. ഭഗവാൻ ആദ്യം ബ്രഹ്മാവിന് ഉപദേശിക്കുന്നു, പിന്നീട് ബ്രഹ്മാവിൽ നിന്ന് അത് മറ്റുള്ളവരിലേക്ക് പകർന്നു വരുന്നു. അങ്ങനെ എല്ലാം പോയി ഉത്ഭവം എല്ലാം ഭഗവാനിൽ നിന്ന്, അവസാനം പ്രളയകാലത്ത് എല്ലാം പോയി ചേരുന്നതും ഭഗവാനിൽ തന്നെ. അങ്ങനെയുള്ള ഭഗവാൻ വിഷ്ണു തന്നെയാണ് കപില മഹർഷിയായിട്ട്, തന്റെ മകനായിട്ട് അവതരിച്ചിരിക്കുന്നത് എന്ന് ദേവഹൂതി കപില മഹർഷിയെ സ്തുതിച്ചുകൊണ്ട് പറയുകയാണ്. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനോ സംശയമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. ഹരേ കൃഷ്ണ.